ഹായ്, കെ പി എസ് വോയ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പ്രസാദ്. ഒരു വ്യക്തി അയാളുടെ ചിന്തകളുടെ ഉൽപ്പന്നമാണ് എന്നാ പറയാം. നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മളെന്ന വ്യക്തിയായി രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ നമ്മളെന്ന വ്യക്തി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ വസ്ത്രധാരണം, നമ്മളുടെ പ്രവൃത്തികൾ, അതുപോലെ തന്നെ നമ്മളുടെ ശരീരം, ഇതെല്ലാം നമ്മളുടെ ചിന്തകളുടെ പ്രവൃത്തികളുടെ ഉൽപ്പന്നമാണ്. അപ്പോൾ ഒരാളുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ പുറംമോടി മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അയാളുടെ ഉള്ളിലിരിപ്പിനെക്കുറിച്ച് വലിയൊരു ധാരണ കിട്ടും. അപ്പോൾ ഒരാളുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാൻ അയാളുടെ കാൽപാദങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ കാൽപാദങ്ങളിലൂടെ ഒരാളുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കാമെന്നതിനെക്കുറിച്ചാണ് ഇത്തവണ നമ്മൾ കെ പി എസ് വോയ്സിൽ സംസാരിക്കുന്നത്. സി, അപ്പോൾ ഈ ഒരു വീഡിയോ മൊത്തം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച്, നിങ്ങളുടെ കാൽപാദങ്ങൾ നോക്കി നിങ്ങൾക്കൊരു ധാരണയിലെത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് കണ്ടെത്താൻ പറ്റും. നിങ്ങളൊരു അപരിചിതനായ വ്യക്തിയെ കാണുമ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, ഒരു ഫസ്റ്റ് അനാലിസിസ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കൊരു തീരുമാനത്തിലെത്താൻ ഇത്തരം ചില മെത്തേഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരാളുടെ കാൽപാദങ്ങളെ നോക്കിക്കാണേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒരാളുടെ കാലുകളിലേക്ക് നോക്കുമ്പോൾ അത് പ്രധാനമായി ഷേപ്പിനനുസരിച്ച് നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റും. അതുപോലെ തന്നെ അയാളുടെ കാൽ വിരലുകളുടെ ചില പ്രത്യേകതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏതൊരു മനുഷ്യനും എളുപ്പത്തിൽ നിരീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഓവർവ്യൂ ആയിട്ട്, വളരെ ബേസിക്കായ കണ്ടൻറ്റുകളാണ് ഞാനിവിടെ പറയുന്നത്. സി, ഒരാളുടെ കാലിൻ്റെ ഷേപ്പിനനുസരിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം നോക്കാം. ഒരാളുടെ കാലിൻ്റെ ഷേപ്പിനെ നമ്മൾ നാല് രീതിയിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുക. ഒന്നാമത്തേതാണ് ഈജിപ്ഷ്യൻ ടൈപ്പ് ഫൂട്ട് എന്ന് നമ്മൾ പറയാം. ഈജിപ്ഷ്യൻ ടൈപ്പ് ഫൂട്ടിൻ്റെ പ്രത്യേകത, അവരുടെ കാൽ വിരലുകൾ തള്ളവിരലിനായിരിക്കും ഏറ്റവും നീളമുണ്ടാവുക. ബാക്കി എല്ലാ വിരലും പ്രൊപ്പോർഷനേറ്റായിട്ട് ചെറുതായിട്ട് വരും. ചിത്രം നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഫൂട്ട് ഷേപ്പുള്ള ആൾക്കാരുടെ പ്രത്യേകത, അവരുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുക, അവർ വളരെയധികം കാം നേച്ചറുള്ള ആൾക്കാരായിരിക്കും, വളരെ സീക്രട്ട് നേച്ചറുള്ള ആൾക്കാരായിരിക്കും. എല്ലാ കാര്യങ്ങളെയും വളരെ രഹസ്യമാക്കി വയ്ക്കുക, എല്ലാ കാര്യങ്ങളിലും ഉൾവലിഞ്ഞൊരു ജീവിത രീതി പിന്തുടരുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈജിപ്ഷ്യൻ ഫൂട്ടിലുണ്ടാവുക. മാത്രമല്ല പലപ്പോഴും ഇവർ ലോണേഴ്സായിട്ട് കാണപ്പെടാറുണ്ട്. അതായത് ഒറ്റയാന്മാരായിട്ട് ഒരു കൂട്ടത്തിൽ ചേരാതെ എല്ലാ കാര്യത്തിലും ഒന്ന് വിട്ടുമാറി ഒന്ന് ഒഴിഞ്ഞു നിന്ന് വളരെ അവനവൻ്റേതായ രീതിയിൽ പോവുക എന്ന രീതിയിൽ ഒറ്റയാന്മാരായി നിൽക്കുന്ന പ്രവണത ഈ കൂട്ടരിൽ കാണാറുണ്ട്. അതാണ് ഈജിപ്ഷ്യൻ ഫൂട്ടിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ വിഭാഗമാണ് റോമൻ ഫൂട്ട് എന്ന് നമ്മൾ പറയുന്നത്. റോമൻ ഫൂട്ടിൻ്റെ പ്രത്യേകത, അവരുടെ കാലിൻ്റെ തള്ളവിരലിനും അതിൻ്റെ അടുത്ത വിരലിനും അതിൻ്റെ അടുത്ത വിരലിനും ഏതാണ്ട് ഒരേ നീളമായിരിക്കും. പിന്നീടുള്ള രണ്ട് വിരലുകൾ പ്രൊപ്പോർഷനേറ്റായിട്ട് ചെറുതായിട്ടിരിക്കും. ഇങ്ങനെ പ്രത്യേക ഷേപ്പുള്ളതാണ് റോമൻ ഫൂട്ട് എന്ന് നമ്മൾ പറയുന്നത്. റോമൻ ഫൂട്ടുള്ള ആൾക്കാർ വളരെ തിരിച്ചാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈജിപ്ഷ്യൻ ഫൂട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവർ വളരെ എക്സ്ട്രോവേർട്ട് നേച്ചറുള്ള ആൾക്കാരായിരിക്കും. പെട്ടെന്ന് തന്നെ സോഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഏതൊരു തരം ഗ്യാതറിംഗിൽ പോയാലും, ഒരു ചടങ്ങിന് പോയി, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു മീറ്റിങ്ങിന് പോയി, അവിടെയൊക്കെ പോയാൽ പെട്ടെന്ന് തന്നെ സെൻറ്റർ ഓഫ് അട്രാക്ഷനായി മാറാൻ, പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരിസ്മാറ്റിക്കായ പേഴ്സണാലിറ്റി ആയിരിക്കും ഇവർ. വളരെയധികം വ്യക്തിപ്രഭാവമുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. മാത്രമല്ല മറ്റുള്ളവരുമായി പെട്ടെന്ന് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ, ഒരു ബോണ്ട് ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ആൾക്കാരെ പറഞ്ഞ് കയ്യിലെടുക്കാൻ ഇവർക്ക് പറ്റും. അങ്ങനെ മൊത്തത്തിലൊരു എക്സ്ട്രോവേർട്ട്, ഒരു കംപ്ലീറ്റ് എക്സ്ട്രോവേർട്ട് നേച്ചറുള്ള ആൾക്കാരായിരിക്കും പൊതുവേ റോമൻ ഫൂട്ടുള്ള ആൾക്കാർ. ഇനി അടുത്ത വിഭാഗമാണ് പെസൻറ്റ് ഫൂട്ട് എന്ന് നമ്മൾ പറയാം. കമ്പാരിറ്റീവ്ലി റെയറാണ് പെസൻറ്റ് ഫൂട്ട്. പെസൻറ്റ് ഫൂട്ടിൻ്റെ പ്രത്യേകത, ഇവരുടെ എല്ലാ കാൽവിരലുകളും ഒരേ ലെങ്ത് ആയിരിക്കും ഉണ്ടാവുക. ഏതാണ്ട് ഒരു വളരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച പോലെയായിരിക്കും ഇവരുടെ ഫൂട്ട് ഷേപ്പ് ഉണ്ടാവുക. ഇത്തരം ആൾക്കാരുടെ പ്രത്യേകത, വളരെ കാം നേച്ചറുള്ള ആൾക്കാരായിരിക്കും, വളരെ ശാന്തപ്രകൃതിയുള്ള ആൾക്കാരായിരിക്കും. പെട്ടെന്ന് വൈകാരിക വിക്ഷോഭമൊന്നും ഇവർക്കുണ്ടാവില്ല. പെട്ടെന്ന് ദേഷ്യം വരിക, ഒച്ചയെടുത്ത് സംസാരിക്കുക, പെട്ടെന്ന് സന്തോഷം വരിക, അനിയന്ത്രിതമായ വികാരങ്ങളുണ്ടാവുക, അതൊന്നും ഇവർക്കുണ്ടാവില്ല. എല്ലാം ഇപ്പോഴും വളരെ ശാന്തമായ, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും ഇവർക്കുണ്ടാവുക. മാത്രമല്ല ഇവരുടെ ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. കാരണം ഇവരധികം ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. വികാരങ്ങളെ മാറ്റി നിർത്തി യുക്തിപരമായി ചിന്തിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇവരെടുക്കുന്ന തീരുമാനങ്ങളും ഇവർ മനസ്സിലാക്കുന്ന കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാക്കാൻ ഇവർക്ക് ചാൻസസ് കൂടുതലാണ്. വളരെ ലോജിക്കലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വികാരങ്ങൾ ഇവരെ ഇളക്കിക്കളയാറില്ല. പെട്ടെന്ന് വികാരങ്ങൾ വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, അങ്ങനെയൊന്നും ഇവർക്ക് സംഭവിക്കാറില്ല. അതുകൊണ്ട് വളരെ കാമായിട്ട് കാണപ്പെടുന്നവർ പൊതുവെ പെസൻറ്റ് ഫൂട്ടുള്ള ആൾക്കാരായിരിക്കും. ഇനി അടുത്ത വിഭാഗമാണ് ഗ്രീക്ക് ഫൂട്ട് എന്ന് നമ്മൾ പറയുന്നത്. ഗ്രീക്ക് ഫൂട്ടിൻ്റെ പ്രത്യേകത, ഇവരുടെ തള്ളവിരലിനേക്കാൾ നീളം കൂടുതലായിരിക്കും തൊട്ടടുത്ത വിരലിനുള്ളത്. ചിത്രം ശ്രദ്ധിക്കാവുന്നതാണ്.
ഇത്തരം ഗ്രീക്ക് ഫുഡുള്ള ആൾക്കാർ പൊതുവെ ക്രിയേറ്റീവായ ആൾക്കാരാണ്, വളരെ ക്രിയാത്മകമായി സർഗാത്മകമായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആർട്സ്, സ്പോർട്സ് പോലെയുള്ള മേഖലകളിൽ ഇവർ മുന്തി നിൽക്കാറുണ്ട്. മാത്രമല്ല ഇവർ നല്ല പെർഫോമേഴ്സായി കാണപ്പെടാറുണ്ട്. ഒരു കാര്യം പെർഫോം ചെയ്ത് മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലായി കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ കരിസ്മാറ്റിക് ആയിരിക്കും. മറ്റുള്ളവരെ പെട്ടെന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. നല്ല സ്പോർട്സ്മാൻമാരായിരിക്കും. പൊതുവെ കായികമായ കായികക്ഷമത വേണ്ട കാര്യങ്ങളെല്ലാം വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇനി അടുത്തതായിട്ട് ഗ്രീക്ക് ഫുഡിനെ പറ്റി പറയാവുന്ന ഏറ്റവും വലിയ പ്രത്യേകത ബോൺ ലീഡേഴ്സ് ആയിരിക്കും എന്നതാണ്. നല്ല നേതൃത്വ പാഠവുമുള്ള ആൾക്കാരായിരിക്കും. പെട്ടെന്ന് തന്നെ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ളതായിരിക്കും. ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ്. നേരത്തെ പറഞ്ഞ പെസൻ്റ് ഫുഡിൻ്റെ പ്രത്യേകത അവർ ലോജിക്കൽ ഡിസിഷൻ മേക്കിംഗ് ഉള്ളവരാണെന്നാണ്. ഇവരങ്ങനല്ല, ഇവർ ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ്, പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ് ഗ്രീക്ക് ഫുഡുള്ള ആൾക്കാർ. അപ്പോൾ ഇതാണ് നമുക്ക് ഒരാളുടെ ഫുഡിൻ്റെ ഷേപ്പിനെ അടിസ്ഥാനപ്പെടുത്തി ജനറലായിട്ട് ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി കാൽ വിരലിൻ്റെ പ്രത്യേകത, അതിൻ്റെ അറേഞ്ച്മെൻറ്റിൻ്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ച് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരാളുടെ കാൽ വിരലുകളുടെ ഇടയിൽ നല്ല ഗ്യാപ്പുകളുണ്ടെങ്കിൽ, വളരെയധികം ഗ്യാപ്പുള്ള ആൾക്കാരുണ്ട്, അത്തരം ഗ്യാപ്പുള്ള ആൾക്കാരുടെ പ്രത്യേകത അവർ പൊതുവെ ഒറ്റപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു സമൂഹത്തിൽ കൂട്ടത്തിൽ ഒരു പടയ്ക്കൊപ്പം പോവുക എന്നല്ല, ഒരു സമൂഹത്തിൽ ഇഴുകിച്ചേർന്ന് പോകുന്നല്ല, ഒന്ന് മാറി നിന്ന് ഒന്ന് വ്യത്യസ്തരായ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും പൊതുവെ കാൽവിരലിനിടയിൽ ഗ്യാപ്പുള്ള ആൾക്കാർ. എന്നാൽ ഗ്യാപ്പ് കുറഞ്ഞ് വളരെ ഒട്ടി ഒട്ടി നിൽക്കുന്നവരിലുള്ള ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ എപ്പോഴും മറ്റുള്ളവരുടെ കൂടെ, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ മറ്റുള്ളവർക്കനുസരിച്ച് അങ്ങനെ പോകാൻ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. ഇനി അടുത്തതായിട്ട് കാലിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു പ്രത്യേകത അവരുടെ കാലിൻ്റെ വിരലിൻ്റെ നീളം നോക്കാവുന്നതാണ്. ചിലപ്പോൾ ചില ആൾക്കാരുടെ കാലിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നോക്കിയാൽ അവരുടെ വിരലുകൾക്കും നല്ല നീളമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കാലിൻ്റെ മൂന്നാമത്തെ വിരലിന്, തള്ള വിരൽ കഴിഞ്ഞ് അടുത്ത വിരൽ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത വിരലിന് നല്ല നീളമുണ്ടെങ്കിൽ അവർ പൊതുവെ നല്ല പെർഫെക്ഷനിസ്റ്റ് നേച്ചറുള്ള ആൾക്കാരായിരിക്കും. പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കുന്ന പോലെ പ്ലാനിങ്ങിൽ ഇത്ര എക്സ്പേർട്സായ മറ്റാൾക്കാരുണ്ടാവില്ല. ഒരു സാഹചര്യത്തിൻ്റെ ഏറ്റവും വലിയ എക്സ്ട്രീം വരെ ആലോചിച്ച് അതിനനുസരിച്ച് പ്രിപ്പയർഡ് ആവാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നെവർ റൺ ഔട്ട് ഓഫ് പ്ലാൻസ് എന്നാണ് പറയുക. അവർക്ക് എന്ത് സിറ്റുവേഷൻ ആയാൽ പോലും അവിടെ ചെയ്യാവുന്നൊരു പണി, വാട്ട് ഈസ് നെക്സ്റ്റ് എന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിലൊരു പ്ലാൻ ഉണ്ടായിരിക്കും. എങ്ങനെ വേണമെങ്കിൽ നാല് കാലു മുഴി വീഴുക എന്ന് പറയുന്ന പോലെ അത്തരം ആൾക്കാരാണ് പൊതുവെ കാലിൻ്റെ വിരലിന് നീളമുള്ളത്. എസ്പെഷ്യലി കാലിൻ്റെ മൂന്നാമത്തെ വിരലിന് നല്ല നീളമുള്ള ആൾക്കാർ. ഇനി കാലിൻ്റെ ചെറുവിരലനുസരിച്ചും ചില കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. കാലിൻ്റെ ചെറുവിരലിന് വളരെ നീളം കുറഞ്ഞ ആൾക്കാരുണ്ട്, വളരെ കുഞ്ഞു ചെറുവിരലുള്ള ആൾക്കാരുണ്ട്. അത്ര ചെറിയ ചെറുവിരലുള്ള ആൾക്കാർ പൊതുവെ റെബൽ നേച്ചറുള്ളവരായിരിക്കും. റെബൽ നേച്ചർ എന്ന് ഉദ്ദേശിച്ചത് സമൂഹത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയാണോ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കുക. എല്ലാവരും നേരെ പോകുമ്പോൾ ഞാൻ വളഞ്ഞു പോകും എന്ന് പറയുന്ന ആൾക്കാർ. മാത്രമല്ല ഇവർ എല്ലാ കാര്യവും ഒന്ന് ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുകയും ചെയ്യും. ആ പേരിൽ ഒറ്റപ്പെട്ട് പോകും, സമൂഹം കുറ്റപ്പെടുത്തും, അതൊന്നും അവരുടെ വിഷയം പോലുമല്ല. ഞാൻ ഇങ്ങനെ ചെയ്യും, മറ്റുള്ളവർ എന്തെന്ന് വെച്ചാൽ വിചാരിച്ചോട്ടെ എന്ന രീതിയിൽ വളരെ ധീരമായി ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും റെബൽ നേച്ചറുള്ള ആൾക്കാരായിരിക്കും. ഇനി കാലിൻ്റെ ചെറുവിരലിന് വേറെ ചില പ്രത്യേകതകൾ കൂടെ നമുക്ക് കാണാൻ പറ്റും. ചില ആൾക്കാരുടെ ചെറുവിരൽ സ്വയം ചലിക്കുന്നതായിരിക്കും, എന്നാൽ ചില ആളുകൾക്ക് സ്വയം ചലിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെ ശ്രമിച്ചു നോക്കാവുന്നതാണ്, നിങ്ങളുടെ കാലിൻ്റെ വിരൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വയം ചലിപ്പിക്കാൻ പറ്റും, ചിലപ്പോൾ നിങ്ങൾക്ക് കാലുകൊണ്ട് തന്നെ ചലിപ്പിക്കാൻ പറ്റില്ല, കൈവച്ചും നമുക്ക് അനക്കി നോക്കാനേ പറ്റുള്ളൂ. ഇതിൽ സ്വയം ചലിക്കുന്ന ചെറുവിരലുള്ള ആൾക്കാരുടെ പ്രത്യേകത ഇവരെപ്പോഴും ചേഞ്ചിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, പ്രത്യേകിച്ച് പ്രോഗ്രസ്സിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നത് ഭാവിയിൽ എന്താണ് ഉണ്ടാവുക, ഭാവിയിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്തായി തീരണം എന്ന ചോദ്യത്തിനൊക്കെ ഇവർക്ക് കമ്പാരിറ്റീവ്ലി ക്ലിയർ ആയ ഉത്തരങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ വളരെ ഫിക്സഡായ ചെറുവിരലുള്ള ആൾക്കാരുണ്ട്, തീരാനെങ്കില്ല. അങ്ങനെ അനങ്ങാത്ത ചെറുവിരലുള്ള ആൾക്കാരുടെ പ്രത്യേകത അവരൊരു ബോക്സിനകത്ത് ചിന്തിക്കുന്ന പോലെയാണ്. അവർ വളരെ ഓർഗനൈസ്ഡ് ആയ ലൈഫായിരിക്കും, വളരെ കൃത്യനിഷ്ഠയുള്ള ആൾക്കാരായിരിക്കും, പക്ഷേ അവർക്ക് മാറ്റത്തെ ഇഷ്ടമായിരിക്കില്ല. ഇനി വരാൻ പോകുന്ന കാര്യം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുക, അങ്ങനെയില്ല. ഇന്നലെ ഞാൻ ഇങ്ങനെയായിരുന്നു, ഇന്ന് ഞാൻ ഇങ്ങനെയാണ്, നാളെയും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന രീതിയിൽ ഒരേപോലെ ഒരു മാറ്റവും ഇല്ലാതെ കംപ്ലീറ്റ്ലി സ്റ്റേബിളായിട്ട് ജീവിതത്തെ കൊണ്ടുപോകാനാണ് ഇക്കൂട്ടർക്ക് താല്പര്യം. അങ്ങനെയാണ് ഒരിക്കലും അനങ്ങാത്ത വിരലുള്ള ആൾക്കാരുടെ പ്രത്യേകത. ഇത് ചെറുവിരലിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്, മറ്റ് വിരലുകൾ സാധാരണ എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് മൂവ് ചെയ്യുന്നതാണ്.
ഇതൊക്കെയാണ് ഒരാളുടെ കാലിൻ്റെ പ്രത്യേകതകൾ നോക്കി അയാളുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. ഒരാളെ പെട്ടെന്നൊന്ന് അനലൈസ് ചെയ്യാൻ ഇത്തരം ചില പൊടിക്കൈകൾ നിങ്ങളുടെ കയ്യിലുള്ള നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ടിപ്സും ടെക്നിക്സും എല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൈക്കോളജി, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പോലെയുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്നും ഇതൊരു യൂസ്ഫുൾ ആണെന്നും തോന്നിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.